പെട്ടെന്ന് വീട്ടിലൊരു ഗസ്റ്റ് വന്നാലോ അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഉണ്ണി മധുരം വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. വെൽക്കം ബാക്ക് ഡിയേഴ്സ്. ഈ ഒരു വിഭവം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് ചവരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 2 മണിക്കൂറെങ്കിലും നമുക്ക് നന്നായിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് വേവിച്ചെടുക്കാനായിട്ട് പറ്റൂട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുതിർത്തെടുത്ത ചവരി 1.5 കപ്പ് വെള്ളത്തോട് ചേർത്ത് നമുക്ക് ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുതിർത്ത ചവരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല കേട്ടോ ഇത് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. ഈ ചവരി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വെന്ത് തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ കറുത്തിട്ടുള്ള ഏത്തപ്പഴമാണ്. 2 ഏത്തപ്പഴം എടുക്കാം. ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തതായിരിക്കണം. അതുപോലെ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കത് വേവിച്ച് വെച്ചിട്ടുള്ള ചവരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ പഴം ഈ ചവരിയുടെ കൂട്ടിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരുപാട് വെന്ത് ഉടഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കുറേശ്ശെ നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ചവരി ആയതുകൊണ്ട് തന്നെ അടിയിലൊക്കെ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പഴം ഒന്ന് വെന്ത് വരുന്തോറും നമ്മൾ ചവരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ചവരിയിലേക്ക് പഴത്തിൻ്റെ ഒരു ഫ്ലേവറും കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ നേരിയൊരു മധുരം ഉണ്ടാവും. എന്നാലും കുറച്ചുകൂടി മധുരം വേണ്ടി വരും. അപ്പോൾ നമ്മളിതിലേക്ക് ശർക്കര പാനിയാണ് ചേർക്കുന്നത്. 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ ശർക്കര പാനി പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ശർക്കരപ്പാനിയും അതുപോലെ ഏത്തപ്പഴവും ചവരിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും എല്ലാം നല്ല മിക്സ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ഒഴിക്കാവുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട് കേട്ടോ. കാരണം ഇത് ഇരിക്കുന്നവരും കുറുകി വരുന്ന ഒരു വിഭവമാണ്. ഇനി നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കാഷ്യൂ നട്ട്സും 2 ടീസ്പൂൺ കിസ്മിസും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇത്ര ഉള്ളൂട്ടോ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഉണ്ണി മധുരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കരപ്പാനി ഒരുപാട് കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ 1/4 കപ്പ് തന്നെ അധികമായിരിക്കും. മധുരം ഒരുപാട് ആയിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു വിഭവം ചെറു ചൂടോടുകൂടി സെർവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പായസം പോലെ ഇതുപോലെ കോരി കുടിക്കാവുന്ന പരുവത്തിൽ വേണമെങ്കിൽ സെർവ് ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഹൽവയൊക്കെ സെർവ് ചെയ്യുന്നത് പോലെ ഈ ചൂടോടുകൂടി ഈ ഉണ്ണിമധുരം കുറച്ച് ഐസ്ക്രീമിൻ്റെ കൂടെ വേണമെങ്കിൽ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. എങ്ങനെയായാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.